ദേവീ ഭാഗവതം 13-ാം അധ്യായം തുടർച്ച. അയേ വെടിഞ്ഞു പോകലായിവനെ മൽപ്രിയേ, കനിഞ്ഞു നില്ലടോ മനോഹരേ. തവ നിനവൊന്നാൽ ദിനങ്ങൾ പോക്കുവോനിവനാരോമലേ പിഴ ചെയ്യാത്തവൻ. അകമലിഞ്ഞു നീ പുണർന്ന മെയ്തിങ്ങകലമിത്രയും ചുമന്നു വന്നു ഞാൻ വെടിഞ്ഞു പോകിലോ ഭവതി നൂനമിത്തടി വീണു കാമനരിക്കൂണാകുമേ. അതിനു നൽകിനാൾ മറുപടിയവൾ, ക്ഷിതിപാ നീ വെറും കഴുതയാകയോ. പ്രിയമൊരാളിലും പെടാത്ത ചെന്നായ്ക്കൾ കായൽ മിഴിമാരെന്നറിഞ്ഞുകൂടയോ. തരുണിമാരെയുമണുവും വിശ്വസിക്കരുതു തസ്കരപ്പരിഷകളെയും. കഥനമൊക്കെയും കളക സ്വന്തമാം സദനം പുക്കിനി സുഖമായി വാഴുക. ഇവണ്ണം ഉർവശി കഥിക്കിലും നൃപനവളിലേറുമുൾപ്രിയത്തിൽ മഗ്നനായി. ഘനതരമഴൽ കലർന്നു സന്തതം മനമുഴന്നഹോ നയിച്ചു നാളുകൾ. പറഞ്ഞേനുർവശി ചരിതമിങ്ങനെ മറയിൽ വിസ്തരിച്ചിരിപ്പദേശ ഞാൻ. ഉർവശീചരിതം 13-ാം അധ്യായം കഴിഞ്ഞു. 14-ാം അധ്യായം. സൂതൻ: ഈ സന്നതാംഗി എനിക്കൊത്തതല്ലെന്നു വ്യാസൻ കൃതാജിയെ കണ്ടു ചിന്തിക്കവേ, എന്നെ ശപിക്കുമിമ്മാമുനി മുഖ്യനെന്നെണ്ണി കൃതാജിയും പൈങ്കിളി രൂപമായി ചിക്കന്നു വിണ്ണിൽ പറന്നു. മഹർഷിയും അക്കിളിപ്പെണ്ണിനെ നോക്കി സവിസ്മയം. അന്നോക്കുമൂലമദ്വൈപായനൻ അകമൊന്നു ചലിച്ചു കാമാർത്തി പിടിക്കയാൽ. വല്ലാതെ വായ്ക്കും വികാരത്തഴപ്പിനാൽ നില്ലാതെ പായുന്ന നെഞ്ചൊന്നടക്കുവാൻ എല്ലാ ശ്രമങ്ങളും ചെയ്തു നോക്കിയിട്ടുമാളല്ലാതെയായി തളർന്നു മുനീശ്വരൻ. പെട്ടെന്നു ബീജസ്ഖലനവുമുണ്ടായി. പെട്ടതു തീ കടയുന്നോരണിയിൽ ശുക്ലം പതിച്ചെന്നതോർക്കാതെ പിന്നെയും തീക്കായി അരണി കടഞ്ഞു തുടങ്ങിനാൻ. അപ്പോൾ അതിൽ നിന്നതുല്യ തേജസ്സോടെ ഉത്ഭൂതനായി ചൊൽക്കൊണ്ട ശുകമുനി, സ്വാകാരമൊത്തു ഹവിസ്സാൽ ജ്വലിക്കുന്ന യാഗാഗ്നി പോൽ പ്രകാശിക്കുമപ്പുത്രനെ കണ്ടതിവിസ്മയം പൂണ്ടിതീശൻ. വരം കൊണ്ടുവന്നേവമെന്നോർത്തിദേവവ്യാസനും വിണ്ണാറുവേഗമൊഴുകി വന്നെത്തിയായുണ്ണിയെത്താനെ കുളിപ്പിച്ചു ഭംഗിയിൽ. ആ മാമുനീന്ദ്രകുമാരൻ്റെ മേൽ നറുമ്പൂമാരി നീളെ പൊഴിച്ചു വാനോർകളും. സ്ഫീതകൗതൂഹലം വ്യാസനപുത്രൻ്റെ ജാതകർമ്മം തൊട്ടതെല്ലാം നടത്തിനാൻ. ദുന്ദുവിഘോഷിച്ചു വിണ്ണവരപ്സരോ വൃന്ദങ്ങൾ താണ്ഡവമാടി നിന്നങ്ങനെ തമ്പുരുനാരദന്മാർ വീണവായി ചിദംബരചാരികൾ ഗാനം മുഴക്കിനാർ.
ഏറെ എന്തിന്നശുകോദയത്തിങ്കലിപ്പാര് മൂന്നും പരമാഹ്ലാദമഗ്നമായി അമ്മുനിപുത്രനാകാശത്തു നിന്നേണ ചർമ്മവും ദണ്ഡും ലഭിച്ചു കരകവും. മഞ്ഞിൽ പിറന്നോരുടൻ തന്നെ ആ വ്യാസനന്ദനൻ ശീഘ്രം വളർന്നു തുടങ്ങിനാൻ. പിന്നെയുപനീതനാം അവനെ സ്വയം ചെന്നാശ്രയിച്ചു വേദങ്ങൾ സാംഗങ്ങളായി. പണ്ടു കൃതാചികൈക്കൊണ്ട ശുകാകൃതി കണ്ടു ജനിക്കുക കൊണ്ട കുമാരനു പേരിട്ടുകൊണ്ടാൻ. വിധിപോൽ ശുകനെന്നു പുരിപ്രമോദം കലർന്നു പാരാശരീ.